മരലിൻ്റെ വലിപ്പം കണ്ടു. ഹായ് ഫ്രണ്ട്സ്, ഫിഷിംഗ് ബ്രോസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അഖിൽ. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നേ നമ്മൾ സിമ്പിളായിട്ടൊരു ഫിഷ് ട്രാപ്പ് ചെയ്യാൻ പോകണം. അതായത് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് എന്നാ പറയുന്നത് ഒരു മീൻ പിടുത്തം. അതായത് നമുക്ക് വേറെ എക്സ്ട്രാ സാധനങ്ങളൊന്നും നമുക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യം വരുന്നത്. നമുക്കെല്ലാം വീട്ടിലുള്ള സാധനമൊക്കെ വെച്ച് തന്നെ ഒരു ഫിഷ് ട്രാപ്പ്. അപ്പോൾ നമ്മൾ ഈ ട്രാപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടി വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കറി വെക്കുന്ന ചട്ടിയില്ലേ, ഞാനിപ്പോൾ ചട്ടി എടുത്തത് ഇത് വെള്ളത്തിൽ ഇറക്കി വെക്കാനുള്ള. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി വെയിറ്റും ഉണ്ട്, വലിയ വിഷയമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചട്ടി എടുത്തേക്കുന്നത്. പിന്നെ ഒരു പീസ് തുണി, അതായത് നമ്മുടെ ചട്ടിയുടെ മേളുഭാഗം മൂടി കെട്ടാൻ വേണ്ടിയാണ്. തുണിയുടെ പീസ് തന്നെ നമ്മൾ കണ്ടിച്ചെടുത്ത് വെക്കുക കെട്ടാൻ. ഞാനിതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ തുണിയില്ലേ, ഈ തുണി ഈ ചട്ടിയുടെ മേളിലോട്ട് ഇങ്ങനെ വെക്കുക. പഴയ ഏതൊരു തുണി മതി. എന്നിട്ട് ഇത് സൈഡ് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കെട്ടുക. അഴിക്കാൻ പാകത്തിന് കെട്ടണേ. കാര്യം വെച്ചാൽ മീൻ എടുക്കണം, ചിലപ്പോൾ അഴിക്കേണ്ട വരും. ഇതുപോലെ മൂടി കെട്ടണം. എന്നിട്ട് നമ്മൾ ബ്ലേഡിനില്ലേ ഈ കൃത്യം നടുക്കായിട്ട് ചെറിയൊരു വെട്ടിട്ട് കൊടുക്കുക. അതായത് മീൻ ഇതിനകത്തോട്ട് കയറാൻ വേണ്ടി. ഇതുണ്ട്, ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഇട്ട് കൊടുക്കുക. അടുത്തത് ഞാൻ ഗോതമ്പൊടി എടുക്കുക. ഗോതമ്പൊടി ചോറോ എണ്ണയിൽ മതി. ഗോതമ്പൊടി എടുത്തിട്ട് നമ്മൾ ഈ ഗോതമ്പൊടി ഇച്ചിരി വെള്ളം കൂട്ടി അങ്ങ് കുഴച്ചെടുത്തേക്ക് കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് അങ്ങ് കുറച്ചങ്ങ് ഇറക്കി വെക്കണം. കണ്ടോ, ഇങ്ങനെ അങ്ങ് ഇറക്കി വെച്ചിട്ട് ഇതിൻ്റെ മേളിലും കുറച്ചൊക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. എന്നാലേ ഉള്ളൂ മീൻ ഇത് മേളിത്തെ കൊത്തി അവസാനം ഈ ഹോളിനകത്തൂടെ ഇതിനകത്ത് കിടക്കുന്നത് കൊത്താൻ വേണ്ടി ഇറങ്ങും. അങ്ങനെയാണ് നമുക്ക് ഇതിനകത്ത് മീൻ കിട്ടുന്നത്. ഇത് കയറി കഴിഞ്ഞാൽ ഇറങ്ങിപ്പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കണ്ടോ, ഇത്രയും കേസേ ഉള്ളൂ. അതൊക്കെ ഇനി ഇറക്കി വെക്കാം. ഒരെണ്ണം കയറി കിടന്നായിരിക്കും. ഒരെണ്ണം തൊണ്ട് കൈസ് കണ്ടോ. അടുത്തവൻ കയറി കണ്ടോ. മൂന്നാമത്തെ കയറി, നാലാമത്തെ കയറി. നമുക്ക് എടുക്കാം കൈസ്, നമുക്കെടുക്കാം. വൈസ് ഇത് കണ്ടോ, ഇതിനകത്ത് മീൻ ഓടുന്നുണ്ട്. ഇതിനകത്ത് മീനുണ്ട് കേട്ടോ. ഞാൻ വെള്ളം കളയാം. നമുക്ക് പതുക്കെ കെട്ടഴിക്കാം. മീൻ നടക്കുന്നുണ്ട് ഇതിനകത്ത് കണ്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പല്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കണ്ടോ 4 പല്ല് കിട്ടിയേ. ഇത് കണ്ടത് മുഴുത്ത വരലുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതൊക്കെ സൈസ് വരില്ല ഉണ്ടോ. ഇനി പഴയ പോലെ തന്നെ കുറച്ച് പൊടി ഇതുമൊക്കെ മേളിൽ തന്നെ സെറ്റ് കൊടുക്കണം.
അവന്മാരെടുത്തിട്ട് ഒന്നുകൂടെ സെറ്റ് ചെയ്ത് വെക്കാം. ഉണ്ടോ? 1 2 രണ്ടെണ്ണം ഉണ്ട്. ഉണ്ടോ? അങ്ങനത്തെ കിടലൊക്കെ രണ്ടെണ്ണമുണ്ടല്ലോ. 2 ഉണ്ട്. ഉണ്ടേ 1 2. ഇതിനകത്ത് കുടഞ്ഞിനകത്ത് കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് കൊണ്ട് ഗോതമ്പിൻ്റെ കിടപ്പുണ്ട്, കളയണ്ടെന്ന് ഓർത്താ. അവസാനം മീനെ കാണിക്കാം കേട്ടോ. ഒരെണ്ണമുണ്ട്. പരല് എടുക്കാൻ കയറി. 2 ഉണ്ട്. 2 എടുത്തേക്കല്ല. ഒന്ന് 2 ഉണ്ടോ? ഉണ്ടോ? കട മൂന്നെണ്ണമുണ്ട്. ഒന്ന് 2 ഉള്ള കേട്ടോ. അല്ലേ അതങ്ങ് പോയി. 2 ഉള്ളായിരുന്നു. എടുക്കാൻ കയറി. 2 കയറി. 3 കയറി. 3 കയറിയായിരുന്നു. 2 ഉണ്ട്. 1 2 ഒരെണ്ണമുണ്ട്. അത് കുഞ്ഞതാ. 3 ഒരെണ്ണം ഉണ്ടോ അല്ലേ? വേണം മക്കളെ. മൂന്നെണ്ണമുണ്ട്. ഒന്ന് രണ്ട് മൂന്ന്
നമ്മളെടുത്ത് വിട്ടായിരുന്നു. ഒരെണ്ണം കയറി, രണ്ടെണ്ണം കയറി, ഒരെണ്ണം തിരിച്ചിറങ്ങി. ഒരു വലിയ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതേ കയറിയുള്ളൂ. ഇത് കണ്ടോ, വരലിൻ്റെ വലിപ്പം കണ്ടോ? പൈസ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇതെന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് വലിയ ചിലവ് കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ ഗോതമ്പൊടി ഉപയോഗിച്ച സാധനത്ത് എന്നാ പറയുന്നത്, പഴയ ചോറാണെങ്കിലും മതി, കളയായിരിക്കുന്ന ചോറൊക്കെ ആണെങ്കിലും എടുത്തിട്ടാന്ന് പറഞ്ഞാൽ ഈ മീനെ കയറും. ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എല്ലാവർക്കും അറിയായിരിക്കും. പൈസ നമ്മളിന്ന് ശകലം നേരം ഈ ചട്ടി വെച്ചിട്ടുള്ളൂ കേട്ടോ, ഇങ്ങനെ മീൻ പിടിക്കാനേ. അതുകൊണ്ടാണ് ഇത്ര മീൻ കിട്ടിയത്. അപ്പം നമ്മൾ എത്ര നേരം കൂടുതൽ വെക്കുന്നു അതിനനുസരിച്ച് മീൻ നമുക്ക് കൂടുതൽ കിട്ടും. അപ്പം നമ്മൾ ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി അങ്ങ് ചെയ്തതന്നേ ഉള്ളൂ. അത് മാത്രമല്ല, ഒത്തിരി നേരം ആയെന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ഭയങ്കര ലാഗായിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ കൊണ്ട് നിന്നെ വിളിയാണ് കേട്ടോ. ഇതുകൊണ്ട് നമ്മുടെ ചട്ടി ചെയ്തേ ഇവിടെ ഉണ്ട്, വള്ളത്തുണ്ട്, മീനോട് കിടപ്പുണ്ട്. ഇന്ന് കിട്ടിയേ ഉണ്ടോ, ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട്. എല്ലാം പറല്ല കേട്ടോ, ഇടയ്ക്ക് വള്ളത്തേക്ക് വന്ന് കയറിയെങ്കിലുള്ളൂ. പക്ഷെ ഇന്ന് നമുക്ക് കിട്ടിയ മുഴുവൻ പറല്ല, കുറേ എണ്ണം കയറിയിട്ട് തിരിച്ചിറങ്ങും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ തൽക്കാലം ബൈ.